ഇന്ന് നമ്മൾ നിർമ്മിക്കാൻ പോകുന്നത് വെറും റബ്ബർ ബാൻഡ് മാത്രം യൂസ് ചെയ്തുകൊണ്ട് റബ്ബർ ബാൻഡിൻ്റെ പവർ യൂസ് ചെയ്തുകൊണ്ട് ഒരു ബോട്ട് നമുക്ക് നിർമ്മിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഇതേപോലെ ഒരു ഔട്ട്ലൈൻ വരച്ചിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക ഒരു കാർഡ്ബോർഡ് കഷ്ണം. അതിനുശേഷം നമുക്ക് ഇതേപോലെ ഒരു ചെറിയൊരു കാർഡ്ബോർഡിൻ്റെ സ്ട്രിപ്പ് എടുക്കുക. അതിനുശേഷം അത് നമുക്ക് ഇതേപോലെ ഒരു പെൻസിൽ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ റോൾ ചെയ്തെടുക്കുക. അത് നമുക്ക് സൈഡിൽ വെച്ച് പിടിപ്പിക്കാം. അതിന് നിങ്ങൾ തടിപ്പശ യൂസ് ചെയ്യാം. അതിനുശേഷം ഇതേപോലെ ഒന്ന് എല്ലാ സൈഡിലും ഒട്ടിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് രണ്ട് സൈഡിലും ഹോൾ ഇടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് ഈ ഒരു ഹോൾ ഇടുക. അപ്പോൾ ഇനി നമുക്ക് 2 കുപ്പിയുടെ അടപ്പും അതേപോലെ തന്നെ 4 ഐസ്ക്രീം സ്റ്റിക്കും ആവശ്യമാണ്. അപ്പോൾ ഇത് നിങ്ങൾ വീഡിയോയിൽ കാണുന്ന അതേ ഒരു രീതിയിൽ തന്നെ കുപ്പിയുടെ അടപ്പ് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഐസ്ക്രീം സ്റ്റിക്ക് ജസ്റ്റ് ഇതേപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് പകുതി പരിപാടി ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ജസ്റ്റ് അതൊന്ന് പേനയുടെ റീഫിൽ യൂസ് ചെയ്തുകൊണ്ട് ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഒരു സ്റ്റിക്ക് എടുത്ത ശേഷം ഈ ഒരു റീഫിലിൻ്റെ നടുഭാഗത്ത് സെറ്റ് ചെയ്ത് കൊടുക്കുക. നീളമുള്ളൊരു റബ്ബർ ബാൻഡ് എടുത്ത ശേഷം ബോട്ടിൻ്റെ ഫ്രണ്ടിലായിട്ട് അറ്റാച്ച് ചെയ്ത് വെച്ച ശേഷം ഇളകി പോകാത്ത രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ച ശേഷം ഇതേപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ബോട്ട് വർക്ക് ആവുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ബോട്ടിൻ്റെ ഫുൾ വർക്കിംഗ് പ്രോസസ്സ്. ഫുൾ ബോഡി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതേപോലെ ബാക്കി കാർഡ്ബോർഡിംഗ് കഷ്ണം വീഡിയോയിൽ കാണുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് അറ്റാച്ച് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ ബോട്ടിൻ്റെ പരിപാടി ഇവിടെ കംപ്ലീറ്റ് ആകും. ഇതേപോലെ കൂടുതൽ വീഡിയോസ് ലഭിക്കുവാനായി ചാനൽ ചെക്ക് ചെയ്ത് നോക്കുക.